അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സ്നേഹാദരവുകൾ നിറഞ്ഞ രക്ഷിതാക്കളെ, പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരെ, സ്നേഹമുള്ള വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, ഫ്രൈഡേ മദ്രസ ക്ലാസ് സുന്നി വിദ്യാഭ്യാസ ബോർഡിൻ്റെ നേതൃത്വത്തിൽ വെള്ളിയാഴ്ചകളിൽ നടന്നു വരുന്ന വിശുദ്ധ ഖുർആനുമായി ബന്ധപ്പെട്ട അഥവാ ഖുർആനിൻ്റെ പാരായണവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ധാരാളം പഠിക്കാനും മനസ്സിലാക്കാനും ഒക്കെ എല്ലാവർക്കും, സാധാരണക്കാർക്ക് പ്രത്യേകിച്ച്, ഉള്ള വലിയ ഒരു സംരംഭമാണ്. എല്ലാവർക്കും അറിയാം, കഴിഞ്ഞ ക്ലാസ്സുകളിൽ വിശുദ്ധ ഖുർആനിലെ ധാരാളം സൂറത്തുകൾ, അത് പാരായണം ചെയ്താലുണ്ടാകുന്ന പുണ്യങ്ങൾ, മഹത്വങ്ങൾ, ഫലങ്ങൾ, അതുപോലെ ധാരാളം ദിക്റുകളും, പ്രത്യേകിച്ച് നിസ്കാരങ്ങളിൽ നമ്മൾ ഉപയോഗിക്കുന്ന സലാത്തുകൾ, ദിക്റുകൾ, ദുആ, അതൊക്കെ നമ്മൾ ഫ്രൈഡേ മദ്രസ ക്ലാസ്സിലൂടെ അൽഹംദുലില്ലാഹ് പഠിക്കുകയും ചർച്ച ചെയ്യുകയുമൊക്കെ ചെയ്തു. ഇന്ന് നമ്മൾ വിശുദ്ധ ഖുർആനിലെ പ്രത്യേകമായ 6 ആയത്തുകളാണ് പ്രധാനമായും ചർച്ച ചെയ്യുന്നത്. അതോടുകൂടി 2 സലാത്തുകളും, സലാത്തു തിബ്, സലാത്തു നാരിയ, ഈ 2 സലാത്തുകളും വിശുദ്ധ ഖുർആനിലെ 6 ആയത്തുകളും. ഈ സമയം നമുക്കെല്ലാവർക്കും അറിയാം, മഹാമാരിയുടെ കാലഘട്ടമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മഹാമാരിയിൽ നിന്ന് ഈ ലോകത്തെ കാത്ത് രക്ഷിക്കുമാറാവട്ടെ. നമുക്കെല്ലാവർക്കും, എല്ലാവർക്കു വേണ്ടിയും പ്രാർത്ഥിക്കാം. ഒരുപാട് ആളുകൾ, നാമുമായി ബന്ധപ്പെട്ടവരും അല്ലാത്തവരും, അതിൽ കൂട്ടുകാരുണ്ട്, കുടുംബക്കാരുണ്ട്, ഉസ്താദുമാരുണ്ട്, ഒരുപാട് പേരുണ്ട്, വളരെ പ്രയാസകരമായി ആശുപത്രികളിലും അല്ലാതെയുമൊക്കെ പോസിറ്റീവായി, അതുപോലെ അസുഖം ഭേദമായിട്ടും അതിൻ്റെ പ്രയാസങ്ങളൊക്കെ അനുഭവിച്ചുകൊണ്ടും ഉണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും ശിഫ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാ പ്രയാസങ്ങളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും അള്ളാഹു അവരെയും നമ്മയും ഒക്കെ കാത്തു രക്ഷിക്കുമാറാവട്ടെ. പ്രിയപ്പെട്ടവരെ, ഇന്ന് വിശുദ്ധ ഖുർആനിലെ പ്രത്യേകമായ 6 ആയത്തുകളാണ് നമ്മൾ പാരായണം ചെയ്യുന്നത്. ആ ആയത്തുകൾക്ക് ആയാത്തു ശിഫ എന്ന് പറയും. ശിഫാൻ്റെ 6 ആയത്തുകൾ എന്ന് സാധാരണക്കാർ പറയുന്ന ശിഫാൻ്റെ ആയത്തുകൾ, വിശുദ്ധ ഖുർആൻ തന്നെ ശിഫയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, വിശുദ്ധ ഖുർആനിൽ തന്നെ അത് പറഞ്ഞിട്ടുണ്ട്, വിശുദ്ധ ഖുർആൻ ശിഫയാണ് എന്ന്. സൂറത്തുൽ ഫാത്തിഹ, സൂറത്തു ശിഫ എന്ന് സൂറത്തുൽ ഫാത്തിഹയ്ക്ക് പേര് തന്നെയുണ്ട്. വിശുദ്ധ ഖുർആൻ മൊത്തത്തിൽ അത് ശാരീരികമായ പ്രയാസങ്ങൾക്കും മാനസികമായ പ്രയാസങ്ങൾക്കും എല്ലാം വിശുദ്ധ ഖുർആൻ പരിഹാരമാണ്. ശിഫ എന്ന് പറയുമ്പോൾ അങ്ങനെയൊക്കെ അതിലുൾപ്പെടും. എന്നിരുന്നാൽ തന്നെ അതിലെ വളരെ പ്രധാനപ്പെട്ട ഈ ഒരു സ്ഥാനപ്പേരിൽ അറിയപ്പെടുന്ന ആയാത്തു ശിഫ, അതാണ് നമ്മൾ ഏതെല്ലാമാണ്, അതെങ്ങനെ പാരായണം ചെയ്യണം എന്ന് ഇന്ന് അവതരിപ്പിക്കുന്നത്. അതോടൊപ്പം അതുമായി ബന്ധപ്പെട്ട സലാത്തു തിബ് നമുക്കൊക്കെ അറിയാം, സലാത്തു നാരിയ നമുക്കൊക്കെ അറിയാം. അത് പാരായണം ചെയ്യുമ്പോൾ പല തെറ്റുകളും പിഴവുകളുമൊക്കെ അശ്രദ്ധ മൂലം അല്ലെങ്കിൽ അറിവില്ലായ്മ മൂലം വന്നു പോകുന്നുണ്ട്. അതൊന്ന് കൃത്യമായി ചൊല്ലി ഇന്ന് നമുക്ക് ക്ലാസ് അവസാനിപ്പിക്കാം. ആയാത്തു ശിഫ തഫ്സീറുകളിൽ പരിശോധിച്ചാൽ ഈ 6 ആയത്തുകളുടെ മഹത്വങ്ങൾ ധാരാളം കാണാം. ഞാൻ ആ ഭാഗത്തേക്ക് ഇപ്പോൾ വരുന്നില്ല. ഈ 6 ആയത്തുകൾ പാരായണം ചെയ്യുക, എല്ലാവരും ശ്രദ്ധിക്കണം. ഈ 6 ആയത്തുകൾ പാരായണം ചെയ്യുക, അത് മന്ത്രിക്കുക, അതോടൊപ്പം അത് എഴുതി കുടിക്കുക, വലിയ ഫലമാണ്. ഒരു ശാരീരികവും മാനസികവുമായ പ്രയാസങ്ങൾക്ക് പരിഹാരമാണ് എന്നൊക്കെ മഹാന്മാരായ പണ്ഡിതന്മാർ കിതാബുകളിലൂടെ തഫ്സീറുകളിലൂടെ രേഖപ്പെടുത്തിയത് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് ഏതെല്ലാമാണ് ആ 6 ആയത്തുകളെന്ന് നമ്മൾ അറിയുകയും നമ്മളതൊക്കെ മനഃപ്പാഠമാക്കുകയും ചെയ്യണം. വിശാലമായ വലിയ ആയത്തുകളൊന്നുമല്ല, ഒരു ആയത്ത് മാത്രമാണ് കുറച്ച് വലുത്, ഒരു 3-4 വരിയുള്ളത്, ബാക്കിയൊക്കെ ചെറുതാണ്. അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ഹൃദ്യസ്ഥമാക്കാം, മനഃപ്പാഠമാക്കാം. നാരിയത്തു സ്വലാത്ത് നമുക്കെല്ലാവർക്കും അറിയുന്നതുമാണ്.
ഞാൻ ആമുഖം നീട്ടുന്നില്ല, വിഷയത്തിലേക്ക് വരികയാണ്. ആയാത്തു ശിഫ അഥവാ ശിഫാൻ്റെ ആറ് ആയത്തുകൾ നമ്മളെല്ലാവരും മനഃപ്പാഠമാക്കണം, നമ്മളൊക്കെ ഓതണം, പഠിക്കണം. രോഗശമനത്തിന് ആ ആയത്തുകൾ വലിയ ഫലമുള്ളതാണ്. നമ്മളൊക്കെ അത് മനഃപ്പാഠമാക്കണം, നമ്മൾ പാരായണം ചെയ്യണം എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഒന്നാമത്, ശിഫാൻ്റെ ആറ് ആയത്തുകൾ എന്നറിയപ്പെടുന്ന അതിൽ ഒന്നാമത് നമ്മൾ പറയുന്നത് സൂറത്തു തൗബ, സൂറത്തു തൗബയിലെ 14-ാമത്തെ ആയത്താണ്. നമുക്ക് അതൊന്ന് ഓതാം. أعوذ بالله من الشيطان الرجيم قاتلوهم يعذبهم الله بأيديكم ويخزهم وينصركم عليهم ويشفي صدور قوم مؤمنين ഒന്നുകൂടെ നോക്കൂ. قاتلوهم يعذبهم الله بأيديكم ويخزهم وينصركم عليهم ويشفي صدور قوم مؤمنين. ഇതാണ് ആ ആറ് ആയത്തുകളിൽ ഒന്ന്. സിമ്പിളാണല്ലേ, നമുക്ക് മനഃപ്പാഠമാക്കാൻ, നമുക്ക് ഹിഫ്ലാക്കാൻ കഴിയും. ചെറിയ ആയത്താണ്. ഈ ആയത്ത് ഓതുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഇനി പറയുന്നത്. قاتلوهم يعذبهم الله, ഇവിടെ ശരിക്കൊന്ന് ശ്രദ്ധിച്ച് നോക്കൂ. യുഅദ്ദിബുഹുമുല്ലാഹു എന്നാണ്. യുഅദ്ദിബ് ബാഇൻ്റെ ഹർക്കത്ത് എന്താണ്? എന്താണ് നിങ്ങൾ പറയണം, അപ്പോഴാണ് ഒന്നുകൂടെ നമുക്ക് മനസ്സിലേക്ക് അത് കയറി വരിക. ബാഇൻ്റെ ഹർക്കത്ത് സുക്കൂനാണ്, സുക്കൂനാണ്, അല്ലാതെ യുഅദ്ദിബു അല്ല. അത് ശ്രദ്ധിക്കേണ്ടതാണ്. പലപ്പോഴും യുഅദ്ദിബുഹുമുല്ലാഹു ആവാൻ പാടില്ല. യുഅദ്ദിബുഹു, ബ് കഴിഞ്ഞ് ഹു ആണ്. യുഅദ്ദിബു ഹു അല്ല. ഹു എന്ന് ലൊമ്മായതുകൊണ്ട് ബ മുതലേ ലൊമ്മ കൊടുത്ത് യുഅദ്ദിബു പറ്റില്ല. യുഅദ്ദിബുഹുമുല്ലാഹു ബി ഐദീകും വയുഖ്സിഹിം വയുഖ്സിഹിം വയൻസുർക്കും. അവിടെയും ശ്രദ്ധിക്കണം. യുഅദ്ദിബ് പറഞ്ഞതുപോലെ വയൻസുർ റായിന് സുക്കൂൻ കൊടുത്ത് ഓതണം. വയൻസുർക്കും വയൻസുർക്കും അലൈഹിം വയശ്ഫി സുദൂറ ഖൗമിൻ മുഅ്മിനീൻ. ഇതാണ് ഈ ആയത്തിൽ ശ്രദ്ധിക്കാനുള്ളത്. ഒന്നുകൂടെ നമുക്ക് ഓതാം. സൂറത്തു തൗബയിലെ 14-ാമത്തെ ആയത്ത്. قاتلوهم يعذبهم الله بأيديكم ويخزهم وينصركم عليهم ويشفي صدور قوم مؤمنين. ശിഫാൻ്റെ ആറ് ആയത്തുകളിൽ രണ്ടാമത്തേത് നമുക്ക് നോക്കാം. സൂറത്തു നഹ്ൽ 69-ാമത്തെ ആയത്താണ്. സൂറത്തു നഹ്ൽ ആര് ചോദിച്ചാലും നമുക്ക് പറയാൻ കഴിയണം. അതോടൊപ്പം നമുക്കൊക്കെ മനസ്സിൽ വേണം ശിഫാൻ്റെ ആറ് ആയത്തുകൾ ഏതെല്ലാമാണ് എന്ന് ചോദിച്ചാൽ. സൂറത്തു നഹ്ൽ 69-ാമത്തെ ആയത്ത് നോക്കൂ. بسم الله الرحمن الرحيم ثم كلي من كل الثمرات فاسلكي سبل ربك ذللا يخرج من بطونها شراب مختلف ألوانه فيه شفاء للناس إن في ذلك لآية لقوم يتفكرون. ഒന്നുകൂടെ. സുമ്മ കുലി മിൻ കുല്ലി സമറാതി ഫസ്ലുകി സുബുല റബ്ബികി ദുലുല യഖ്റുജു മിൻ ബുതൂനിഹാ ശറാബുൻ മുഖ്തലിഫുൻ അൽവാനുഹു ഫീഹി ശിഫാഉൻ ലിന്നാസ് ഇന്ന ഫീ ദാലിക ലആയതൻ ലിഖൗമി യതഫക്കറൂൻ. നമ്മൾ ഓതിയ ആയത്ത് ഏത് സൂറത്തിലാണ്? സൂറത്തു നഹ്ൽ. ആയത്തിൻ്റെ നമ്പർ 69. ഓക്കെ, ഇനി ഈ ആയത്ത് ഓതുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് സുമ്മ കുലി മിൻ കുല്ലി സമറാത്തി മിൻ കുല്ലി. സുമ്മ കുലി മിൻ കുല്ലി, മിൻ കുല്ലി പാടില്ല. സുമ്മ കുലി മിൻ കുല്ലി സമറാത്തി ഫസ്ലുകി സുബുല റബ്ബിക്കി ദുലുല ഫസ്ലുകി സുബുല റബ്ബിക്ക് ദുലുല സുബുല റബ്ബിക്ക് ദുലുല. ഓക്കെ, എങ്ങനെയാ?
സുന്നകുലി മിൻ കുല്ലി സമറാതി ഫസ്ലുകി സുബുല റബ്ബികി സുലുല. ബാക്കി يخرج من بطونها شراب مختلف ألوانه فيه شفاء للناس يخرج من بطونها شراب مختلف ألوانه من بطونها إقلاب ഉണ്ട് നിയമങ്ങളൊക്കെ ഓർത്തെടുക്കുന്നുണ്ടാവും. من بطونها شراب مختلف ألوانه ഷറാബും മുഖ്തലിഫുൻ. അവിടെയുള്ള നിയമം ഉണ്ടല്ലോ, ജസ്റ്റ് ഒന്ന് ഓർക്കാൻ, ഷറാബും മുഖ്തലിഫുൻ ഇത് കാമുമ്പി ഗുന്ന. ഓക്കെ, കാരണം തൻവീനിന് ശേഷം മീമ് വന്നു. ഷറാബും മുഖ്തലിഫുൻ അൽവാനുഹു ഫീഹി ശിഫാഉ ലിന്നാസ്. രണ്ട് കാര്യങ്ങളുണ്ട് അവിടെ. ഒന്ന് ഫീഹി ശിഫാഉൻ, മദ് മുത്തസിലുണ്ട്. ലിന്നാസ് ശദ്ദുള്ളനൂനും ഉണ്ട്. ഇത് രണ്ടും ശ്രദ്ധിച്ച് ഫീഹി ശിഫാഉ ലിന്നാസ്. ഓക്കെ, ഇന്ന ഫീ ദാലിക ലആയത ലിഖൗമി യതഫക്കറൂൻ. ഇന്ന ഫീ ദാലിക ലആയത ലിഖൗമി യതഫക്കറൂൻ. ഇന്ന ഫീ ദാലിക ലആയത ലിഖൗമി യതഫക്കറൂൻ. ഇതാണ് ശിഫാന്റെ ആറ് ആയത്തുകളിൽ രണ്ടാമത്തേത്. എന്ന് പറഞ്ഞാൽ ഒന്ന് നമ്മൾ സൂറത്തു തൗബയിൽ പതിനാലാമത്തെ ആയത്ത്, രണ്ട് സൂറത്തു നഹ്ൽ അറുപത്തി ഒൻപതാമത്തെ ആയത്ത്, മൂന്നാമത്തേത് സൂറത്തു ഫുസ്സിലത്തിലെ നാൽപ്പത്തിനാലാമത്തെ ആയത്ത്. നേരത്തെ കഴിഞ്ഞ ക്ലാസ്സുകളിൽ ഓർമ്മപ്പെടുത്തിയ ഒരു വിഷയം കൂടെ അതിലുണ്ട്. രണ്ട് ഹംസകൾ വന്നു, രണ്ടാമത്തേത് തസ്ഹീലായി ഉച്ചരിക്കുന്ന അഥവാ അഅ്ജമിയുൻ. ഓർക്കുന്നുണ്ടാവും നിങ്ങൾ, അഅ്ജമിയുൻ, അഅ്ജമിയുൻ, അഅ്ജമിയുൻ എന്നല്ല, അതെ ആ വിഷയം വരുന്ന ആയത്താണിത്. അതുകൊണ്ട് മിക്കവാറും ആളുകൾക്കൊക്കെ ഓർമ്മയുണ്ടാവും സൂറത്ത് ഫുസ്സലത്ത് നാൽപ്പത്തിനാലാമത്തെ ആയത്ത്. നമുക്കേതായാലും ഒന്നുകൂടെ അത് വധാം. നോക്കൂ, ولو جعلناه قرآنا أعجميا لقالوا لولا فصلت آياته أعجمي وعربي قل هو للذين آمنوا هدى وشفاء والذين لا يؤمنون في آذانهم وقر وهو عليهم عمى ഉലായിക യുനാദൗന മിൻ മകാനിൻ ബഈദ്. ഇതാണ് ആ ആയത്ത്. ശിഫാൻ്റെ ആറ് ആയത്തുകളിൽ കുറച്ച് ദൈർഘ്യമുള്ളത് ഈ ആയത്താണ്. എന്നാലും നമുക്ക് പരിചയമുള്ള ആയത്താണ് എന്ന് ആ വേണം ഈ ആയത്തിനെ കുറിച്ച് പറയാൻ. കാരണം അഅ്ജമിയുൻ എന്ന കലിമത്തെ ഖുർആനിൽ ഇങ്ങനെ നമ്മുടെ ഖിറാഅത്തിൽ രണ്ട് ഹംസകൾ വന്ന് രണ്ടാമത്തേതിനെ തസ്ഹീലാക്കുന്നത് വേറെ ഇല്ല. ഓക്കെ, അതുകൊണ്ട് ശ്രദ്ധിക്കുക സൂറത്ത് ഫുസ്സിലത്ത് നാൽപ്പത്തിനാലാമത്തെ ആയത്ത്. ഒന്നുകൂടെ നമുക്ക് അതാം നോക്കൂ. വലൗ ജഅൽനാഹു ഖുർആനൻ അഅ്ജമിയൻ ലഖാലു. ഓക്കെയാണല്ലോ. ലൗല ഫുസ്സിലത്ത് ആയാതു അവിടെ വഖഫ് ചെയ്യാം, നിർത്താം. എന്നിട്ട് അഅ്ജമിയു അറബി, അഅ്ജമിയു അറബി. ശ്രദ്ധിക്കൂ, അഅ്ജമിയു അറബി. ഇനി ഒരാൾ അത് ചേർത്തി ഓതുകയാണെങ്കിലോ, വിരോധമല്ല. നോക്കൂ, ലൗല ഫുസ്സിലത് ആയാതുഹു അഅ്ജമിയു അറബി. ഖുൽ ഹുവ ലില്ലദീന ആമനു ഹുദൻ വശിഫാ, ഖുൽ ഹുവ ലില്ലദീന ആമനു ഹുദൻ വശിഫാ والذين لا يؤمنون في آذانهم وقر وهو عليهم عمى. ശരിക്ക് ശ്രദ്ധിക്കേണ്ടതാണ്. والذين لا يؤمنون في آذانهم وقر وهو عليهم عمى أولئك ينادون من مكان بعيد. أولئك മദ്ദുണ്ട്,
أولئك ينادون من مكان بعيد എത്ര ആയത്തുകൾ ഓതി ഷിഫാൻ്റെ ആറായത്തുകളിൽ മൂന്നെണ്ണായി മൂന്നെണ്ണം ഓക്കെ അടുത്തത് സൂറത്ത് യൂനുസിലെ 57-ാമത്തെ ആയത്താണ് നമുക്ക് ആയത്തൊന്ന് ഓതാം നോക്കൂ യാ അയ്യുഹൻ നാസു ഖദ് ജാഅത്കും മൗഇളത്തുൻ മിർ റബ്ബികും വശിഫാഉ ലിമാ ഫിസ് സുദൂർ വഹുദൻ വറഹ്മത്തുൽ ലിൽ മുഅ്മിനീൻ ഒന്നുകൂടെ നോക്കി ഓതുന്നത് يا ايها الناس قد جاءتكم موعظه من ربكم وشفاء لما في الصدور وهدى ورحمه للمؤمنين ശരിയായതാണ് മനപ്പാഠമാക്കാൻ പെട്ടെന്ന് കഴിയുന്ന നോക്കൂ يا ايها الناس قد جاءتكم يا ايها الناس مدم شد ഉള്ള നൂനും പിന്നെയോ قد جاءتكم വീണ്ടും മദ് വന്നു قد جاءتكم موعظه من ربكم وشفاء لما في الصدور وشفاء مد മദ് മുത്തസിൽ ആണ് ഓക്കെ വഹുദൻ വറഹ്മത്തുൽ ലിൽ മുഅ്മിനീൻ വഹുദൻ വറഹ്മത്തുൽ ലിൽ മുഅ്മിനീൻ നിങ്ങൾ പറയൂ സൂറത്തിൻ്റെ പേര് ആയത്തിൻ്റെ നമ്പർ സൂറത്ത് യൂനുസ് 57-ാമത്തെ ആയത്ത് ഓക്കെ ഒന്നുകൂടെ ഓതാം ആ ആയത്ത് يا ايها الناس قد جاءتكم موعظه من ربكم وشفاء لما في الصدور وهدى ورحمه للمؤمنين നാല് ആയത്തുകളായി ഇനി രണ്ട് ആയത്തു കൂടിയാണ് ഉള്ളത് ആറ് ആയത്തുകളിൽ നാലെണ്ണം നമ്മൾ ഓതി സൂറത്തിൻ്റെ പേരും ആയത്തിൻ്റെ നമ്പറും നമ്മൾ പറയുകയും ചെയ്തു ഇനി രണ്ടെണ്ണം കൂടെ ഉണ്ട് അതിൽ ഒന്ന് സൂറത്തുൽ ഇസ്റ 82-ാമത്തെ ആയത്ത് സൂറത്തുൽ ഇസ്റ 82-ാമത്തെ ആയത്ത് ഓതട്ടെ എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ടല്ലോ അല്ലേ ആ നോക്ക് നോക്കണേ وَنُنَزِّلُ مِنَ الْقُرْآنِ مَا هُوَ شِفَاءٌ وَرَحْمَةٌ لِلْمُؤْمِنِينَ ولا يزيد الظالمين الا خسارا ഒന്നുകൂടെ നോക്കൂ وننزل من القران ما هو شفاء ورحمه للمؤمنين ولا يزيد الظالمين الا خسارا ഇത് ചെറിയ ആയതാണ് നേരത്തെ പറഞ്ഞതുപോലെ وننزل മിനൽ ഖുർആനി വനുനസ്സിലു മിനൽ ഖുർആനി മാ ഹുവ ശിഫാഉൻ മദ് മുത്തസിൽ വറഹ്മത്തുൽ ലിൽ മുഅ്മിനീൻ ഇദ്ഗാമുൻ ബിലാ ഗുന്നഹ് ഉണ്ട് വറഹ്മത്തുൽ ലിൽ ആവാൻ പാടില്ല ആ വലാ യസീദു ളാലിമീന ഇല്ലാ ഖസാറാ ഖായും റായും ഒക്കെ ഇവിടെ തഫ്ഹീം ചെയ്യേണ്ടതാണ് സീനിനെ തർക്കീഖ് ആ യെസ് അതുകൊണ്ട് ഖസറ പറയണം അല്ലാതെ ഖസോറ ആവാൻ പാടില്ല ഖസാറ അതുമൊക്കെ ഖസാറയാണ് പാടില്ല ഒന്നുകൂടെ ആയത്ത് നമുക്ക് ഓതാം കൂടെ വേണേ وَنُنَزِّلُ مِنَ الْقُرْآنِ مَا هُوَ شِفَاءٌ وَرَحْمَةٌ لِلْمُؤْمِنِينَ ولا يزيد الظالمين الا خسارا اوكي ഇനി ഒരു ആയത്ത് കൂടി ഉണ്ട് അത് ചെറിയ ആയത്താണ് സൂറത്തു ശുഅറ 80-ാമത്തെ ആയത്താണ് സൂറത്തു ശുഅറയിലെ 80-ാമത്തെ ആയത്ത് ചെറിയ ആയത്ത് എന്താണത് واذا مرضت فهو يشفين
وإذا مرضت فهو يشفين وإذا مرضت فإذا مرضت ألا أوكي أنا ألا واو أنا وهو ألا فهو يعني وايم فايم مارددي وإذا مرضت فهو يشفين ഇതാണ് ഷിഫാൻ്റെ ആറ് ആയത്തുകൾ എന്ന് പറയുന്ന ആയത്തുകൾ. തുടക്കത്തിൽ പറഞ്ഞതുപോലെ രോഗശമനത്തിന് അങ്ങനെയുള്ള പ്രയാസങ്ങൾക്ക് ബുദ്ധിമുട്ടുകൾക്കൊക്കെ പ്രത്യേകമായി പാരായണം ചെയ്യുകയും പതിവാക്കുകയും മന്ത്രിക്കുകയും അതുപോലെ നേരത്തെ പറഞ്ഞതുപോലെ ചെയ്യുകയും ഒക്കെ ചെയ്യുന്നത് കൊണ്ട് ഫലമുണ്ടാകുമെന്ന് കിതാബുകളിൽ മഹാരഥന്മാരായ അയിമ്മത്ത് പണ്ഡിതന്മാർ രേഖപ്പെടുത്തി വെക്കുകയും നമുക്കൊക്കെ പലർക്കും ഈ ശബ്ദം കേൾക്കുന്ന പലർക്കും ഇതുകൊണ്ടൊക്കെ ഫലപ്പെട്ടിട്ടുണ്ടാവും നേരത്തെ. എന്തായിരുന്നാലും അള്ളാഹു സുബ്ഹാനഹു വതആല ഖുർആനിൻ്റെ ബറക്കത്ത് കൊണ്ട് നമുക്കെല്ലാവർക്കും ശിഫ നൽകുമാറാവട്ടെ. എല്ലാ പ്രയാസങ്ങളിൽ നിന്നും പ്രത്യേകിച്ച് ഈ പ്രതിസന്ധിയിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ എല്ലാവരെയും സലാമത്താക്കുമാറാവട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്യുകയാണ്. ഷിഫാൻ്റെ ആറ് ആയത്തുകൾ ജസ്റ്റ് അത് ഏതെല്ലാം സൂറത്തുകളിൽ എത്രാമത്തെ ആയത്താണ് എന്ന് നമ്മൾ പറഞ്ഞു. അത് പാരായണം ചെയ്യേണ്ടത് എങ്ങനെയാണ് എന്നും ചുരുങ്ങിയ രൂപത്തിൽ നമ്മൾ പറഞ്ഞു. അതൊക്കെ എല്ലാവരും മനഃപാഠമാക്കണം, ഹൃദിസ്ഥമാക്കണം എന്നും പറഞ്ഞു. ഇൻഷാല്ലാ ഇനി നമുക്ക് നേരത്തെ പറഞ്ഞതുപോലെ സലാത്തു തിബ് സലാത്തു നാരിയ അതുകൂടെ, കാരണം ഈ സമയത്ത് നമ്മളൊക്കെ ധാരാളം സലാത്തു നാരിയ ചൊല്ലുന്നവരാണ്. അതുകൊണ്ട് അത് ചില തെറ്റുകൾ ശ്രദ്ധിക്കാതെ വരുമ്പോൾ അതിൽ വന്ന് കയറുന്നുണ്ട്, അത് ശ്രദ്ധിക്കണം. സലാത്തു തിബ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിലുള്ള സലാത്തുകളാണ് ഇതെല്ലാം. അതുകൊണ്ട് സലാത്തു തിബും സലാത്തു നാരിയയും ചുരുങ്ങിയ രൂപത്തിൽ, അതിൻ്റെ ആശയമോ അർത്ഥങ്ങളിലേക്കൊന്നും വരുന്നില്ല. സലാത്തു തിബ് നമുക്ക് ഇങ്ങനെ ചൊല്ലാം. സലാത്ത് സലാത്തിൻ്റെ മഹത്വങ്ങളൊന്നും പറയുന്നില്ല. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദ് തിബ്ബിൽ ഖുലൂബി വദവാഇഹ വആഫിയത്തിൽ അബ്ദാനി വശിഫാഇഹ ونور الأبصار وضيائها وعلى آله وصحبه وسلم പലർക്കും ഹിഫ്ലുണ്ട് ഈ സലാത്ത് അല്ലേ, പലർക്കും അറിയാം. ഇതിൽ ഇപ്പോൾ ചൊല്ലിത്തന്നതും ചിലപ്പോൾ ചിലർ തന്നെയെങ്കിലും ചൊല്ലിയപ്പോൾ തെറ്റുണ്ടായിരുന്നതുമായ വല്ല വിഷയങ്ങളുണ്ടോ? ഒന്നുകൂടെ നമുക്ക് ചൊല്ലാം. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم ഇങ്ങനെ സലാത്തൊക്കെ ചൊല്ലുമ്പോൾ ശരിക്കും ശ്രദ്ധിച്ച് സല്ലിയും സെല്ലി ശ്രദ്ധിക്കണം. സെല്ലിം സല്ലി സലാത്തും സലാമുമാണ്. ചില ആളുകൾ അല്ലാഹുമ്മ സല്ലി സലാത്തൻ അത് പറ്റില്ല. ഇനി നമുക്ക് നാരിയത്ത് സലാത്തിലേക്ക് വരാം. നാരിയത്ത് സലാത്ത് മാഷാ അല്ലാഹ് വലിയ ഫലമുള്ള സലാത്താണ്. പ്രത്യേകിച്ച് 4444 എണ്ണം അത് ചൊല്ലുകയും എന്നിട്ട് ദുആ ചെയ്യുകയും ചെയ്യുക എന്നൊക്കെ പറഞ്ഞാൽ വലിയ പുണ്യമുള്ളതാണ്. നമ്മുടെ ഉസ്താദുമാർ, നമ്മുടെ നേതാക്കൾ, നമ്മുടെ സാദാത്തുക്കൾ പലപ്പോഴും നമ്മോട് നിർദ്ദേശിക്കാറുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ നമ്മളോട് നമ്മുടെ ഉസ്താദുമാർ, നേതാക്കൾ, സാദാത്തുക്കൾ പറഞ്ഞു 4444 നാരിയത്ത് സലാത്ത് ചൊല്ലി നമുക്ക് ദുആ ചെയ്യണമെന്ന്. നമ്മളൊക്കെ പലരും അങ്ങനെ ചൊല്ലിയവരാണ്. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ നേതാക്കൾക്ക്, ഉസ്താദുമാർക്ക്, സാദാത്തുക്കൾക്ക്, പ്രവർത്തകർക്ക് എല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ എന്ന് സാന്ദർഭികമായി ദുആ ചെയ്യുകയാണ്. അപ്പോൾ അത് അറിയാത്ത പല സാധാരണക്കാരായ ആളുകളുമുണ്ട്. അത് കേട്ട് ചൊല്ലുമ്പോൾ ഉസ്താദുമാരെ കൂടെ കേട്ട് ചൊല്ലുമ്പോൾ ചിലപ്പോൾ ചില അക്ഷരങ്ങളൊക്കെ മാറിയിട്ട് വലിയ തെറ്റ്. ഒരു ഉദാഹരണം ഞാൻ പറയാം. വറ്റം ഫരിജു ബിഹിൽ കുറബ് എന്നാണ് ഉള്ളത്. വറ്റം ഫരിജു ബിഹിൽ കുറബ് കാഫാണ്. പക്ഷേ പല ആളുകളും ചൊല്ലുന്നത് വറ്റം ഫരിജു ബിഹിൽ കുറബ് എന്നാണ്. കുറബ് കാഫ് കാഫാണ് അവിടെ ഉള്ളത്. ശ്രദ്ധിച്ച് ചൊല്ലാൻ വേണ്ടി ശ്രമിക്കണം. അതുകൊണ്ട് നമുക്ക് 2 മിനിറ്റ് കൊണ്ട് എന്ന് പറഞ്ഞാൽ ചുരുക്കി പറയാം. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. ഇതാണ് നാരിയത്ത് സലാത്ത്.
ഇത് മനസ്സിലാകാൻ വേണ്ടി ഞാൻ ഇടയ്ക്കിടെ നിർത്തിയാണ് ചൊല്ലിയത്. ഒന്നുകൂടെ അങ്ങനെ ചൊല്ലിത്തരാം, എന്നിട്ട് നമുക്കൊന്ന് സ്പീഡിൽ ചൊല്ലാം തെറ്റില്ലാതെ. നോക്കൂ, اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. ഇവിടെ ഇത് ശ്രദ്ധിച്ച് ചൊല്ലണം. അക്ഷരങ്ങൾ നഷ്ടപ്പെടാൻ പാടില്ല, മാറിപ്പോവാനും പാടില്ല. നേരത്തെ കുറബിന് പകരം കുറബ് ആയാൽ വലിയ വ്യത്യാസമാണ്, അർത്ഥവ്യത്യാസമാണുള്ളത്. അതുപോലെ സല്ലി സലാതൻ കാമില, അല്ലാതെ സല്ലി സലാതൻ കാമില അല്ല, അങ്ങനെ പറയാം. സല്ലി സലാത്തൻ, എന്ത് സല്ലി സലാത്തൻ? ഇല്ല, സാദും സീനും രണ്ടും രണ്ട് അക്ഷരങ്ങളാണ്. അതുകൊണ്ട് ഒന്ന് സലാത്താണ്, മറ്റൊന്ന് സലാമാണ്. സലാം സീൻ, മറ്റൊന്ന് സാദ്. ഇനി നമുക്കൊന്ന് സ്പീഡിൽ എങ്ങനെയെല്ലാം. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. صلاة نارية. നമ്മൾ ചൊല്ലി, പ്രത്യേകിച്ച് ഈ സമയത്ത് നേരത്തെ പറഞ്ഞതുപോലെ ശിഫാൻ്റെ ആയത്തുകളും സലാത്തു തിബ്ബും സലാത്തു നാരിയ ഇതെല്ലാം നമ്മൾ കൂടുതലായി ചൊല്ലുന്ന ഒരു സമയമായതുകൊണ്ടാണ്, അല്ലെങ്കിൽ എപ്പോഴും ചൊല്ലണം. ഇപ്പോൾ നമ്മളൊക്കെ അതെല്ലാവരും ഒരുപാട് എണ്ണം വർദ്ധിപ്പിച്ചുകൊണ്ട് ഈ ബലാ ഈ ആഫത്ത് അല്ലെങ്കിൽ ഈ ദുരന്തം ഒഴിവാകാൻ വേണ്ടി നമ്മളൊക്കെ അള്ളാഹുവിനോട് കൈയുയർത്തി ദുആ ചെയ്യുന്ന സമയമാണ്. അതുകൊണ്ടാണ് സ്പെഷ്യലായി അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഇന്ന് ശിഫാൻ്റെ ആറ് ആയത്തുകളും അതുപോലെ നാരിയത്ത് സ്വലാത്തും സലാത്തു തിബ്ബുമൊക്കെ നമ്മൾ വിശദീകരിച്ചത്. അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാം സ്വീകരിക്കട്ടെ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ബറക്കത്ത് കൊണ്ട്, വിശുദ്ധ ഖുർആനിൻ്റെ ഹഖ് കൊണ്ട് നമുക്കെല്ലാവർക്കും അള്ളാഹു ശിഫ നൽകട്ടെ. പ്രിയപ്പെട്ടവരെ, നേരത്തെ പറഞ്ഞതുപോലെ എത്ര ആളുകളാണ് എന്തെല്ലാം പ്രയാസങ്ങളിലാണ് ആശുപത്രികളിലും അല്ലാതെയുമൊക്കെയായി കിടക്കുന്നത്, കഴിയുന്നത്. എത്രയെത്ര ആളുകൾ ഈ വലിയ മഹാമാരി പിടിപെട്ട് ഈ ലോകത്തോട് വിട പറഞ്ഞു. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ മരണപ്പെട്ടു പോയ മുഴുവൻ മുഅ്മിനീങ്ങൾക്കും ശുഹദാഇൻ്റെ പ്രതിഫലം നൽകട്ടെ. രോഗികളായി കിടക്കുന്ന എല്ലാവർക്കും അള്ളാഹു ജല്ല ജലാലുഹു ശിഫ കൊടുക്കട്ടെ. ആശുപത്രികളിലുള്ളവരും വീടുകളിൽ വിശ്രമിക്കുന്നവരും അള്ളാഹുവേ എല്ലാവർക്കും നീ ശിഫ നൽകണേ അള്ളാഹ്, ശിഫ നൽകണേ അള്ളാഹ്. പടച്ചവനെ, ഈ രോഗം ഭേദമായിട്ടും ശാരീരികമായ വേദനകളും പ്രയാസങ്ങളും അസ്വസ്ഥതകളും അനുഭവിക്കുന്ന ഒരുപാട് ആളുകൾ ഞങ്ങൾക്കറിയാം. അള്ളാഹുവേ, കുടുംബത്തിലും ബന്ധങ്ങളിലും കൂട്ടുകാരിലും ഇഷ്ടജനങ്ങളിലുമുണ്ട്. അള്ളാഹുവേ, എല്ലാവർക്കും നീ ശിഫ നൽകണേ അള്ളാഹ്. എല്ലാ മാരകമായ അസുഖങ്ങളിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളോട് ബന്ധപ്പെട്ടവരെയും നീ കാത്തുരക്ഷിക്കണേ അള്ളാഹ്. പടച്ചവനെ, എല്ലാ പ്രതിസന്ധികളിൽ നിന്ന് പ്രയാസങ്ങളിൽ നിന്ന് നീ സലാമത്താക്കണേ അള്ളാഹ്. ഈ ഉമ്മത്തിന് നീ ഇസ്സത്തും ഹിമ്മത്തും വർദ്ധിപ്പിക്കണേ അള്ളാഹ്, ഇസ്സത്തും ഹിമ്മത്തും വർദ്ധിപ്പിക്കണേ അള്ളാഹ്. പടച്ചവനെ, ഒരുപാട് ആളുകൾ ദുആ ചെയ്യാൻ വേണ്ടി ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്, പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാവർക്കും നീ ശിഫ നൽകണേ അള്ളാഹ്, ഖൈറും ബറക്കത്തും നൽകണേ അള്ളാഹ്, സന്തോഷവും സമാധാനവും റാഹത്തും നൽകണേ അള്ളാഹ്. എല്ലാ പ്രയാസങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും നീ രക്ഷ നൽകണേ അള്ളാഹ്. എല്ലാ കഷ്ടപ്പാടുകളിൽ നിന്നും നീ മോചനം നൽകണേ അള്ളാഹ്. ഖൈറായതൊക്കെ ഞങ്ങൾക്കും അവർക്കും നീ നൽകണേ അള്ളാഹ്. ചെറുകളൊക്കെ തട്ടിമാറ്റണേ അള്ളാഹ്. പടച്ചവനെ, മക്കളില്ലാത്തവർക്ക് സ്വാലിഹ്യങ്ങളായ മക്കളെ നൽകണേ അള്ളാഹ്. പടച്ചവനെ, ഉള്ള മക്കളെ നല്ല സ്വഭാവമുള്ളവരാക്കി, സൽസ്വഭാവികളാക്കി, ദുനിയാവിലും ആഹ്റത്തിലും ഉപകാരമുള്ള സ്വാലിഹ്യങ്ങളായ മക്കളാക്കി വളർത്തണേ അള്ളാഹ്. പടച്ചവനെ, വീടില്ലാത്തവരുണ്ട്, ഒരുപാട് പേര് ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞു. അള്ളാഹുവേ, ഖൈറായ സന്തോഷമുള്ള വീട് നൽകണേ അള്ളാഹ്. പടച്ചവനെ, ഖൈറായ കുടുംബജീവിതം ഞങ്ങൾക്കെല്ലാവർക്കും റാഹത്തോടെ സമാധാനത്തോടെ നീ നൽകണേ അള്ളാഹ്. കടബാധ്യതകളിൽ നിന്ന് നീ രക്ഷപ്പെടുത്തണേ അള്ളാഹ്. പ്രയാസങ്ങളില്ലാതെ സന്തോഷകരമായ ജീവിതത്തിന് നീ തൗഫീഖ് നൽകണേ അള്ളാഹ്. ഞങ്ങളുടെ ദുനിയാവും ആഖിറവും നീ കാത്തുരക്ഷിക്കണേ അള്ളാഹ്. പടച്ചവനെ, ദുനിയാവിലും ആഖിറത്തിലും ഞങ്ങൾക്ക് നീ ഖൈർ നൽകണേ അള്ളാഹ്. പടച്ചവനെ, എല്ലാ പ്രയാസങ്ങളിൽ നിന്നും നീ
രക്ഷപ്പെടുത്തണേ അള്ളാഹ്. അപകടങ്ങളിൽ നിന്ന്, അപകട മരണങ്ങളിൽ നിന്ന് കാത്തു രക്ഷിക്കണേ അള്ളാഹ്. ഞങ്ങളെ തഅല്ലുമിൽ, ഞങ്ങളെ തഅലീമിൽ എല്ലാ കാര്യങ്ങളിലും നീ ബറക്കത്ത് നൽകണേ അള്ളാഹ്. പഠിച്ചവനെ, ഞങ്ങളുടെ ഉസ്താദുമാർ, നേതൃത്വം, പണ്ഡിതന്മാർ, പ്രവർത്തകർ, സദാത്തുക്കൾ, ഉമറ എല്ലാവർക്കും നീ ഇസ്സത്തും ഹിമ്മത്തും നൽകണേ അള്ളാഹ്. പഠിച്ചവനെ, അവരിൽ നിന്ന് മരണപ്പെട്ടു പോയ ഒരുപാട് പേരുണ്ട്, നീ ദറജ വർദ്ധിപ്പിക്കണേ അള്ളാഹ്. അതുപോലെ ഞങ്ങളിൽ നിന്ന് മരിച്ചുപോയ മാതാപിതാക്കളടക്കം കുടുംബങ്ങൾ, ഉസ്താദുമാർ, കൂട്ടുകാർ, അള്ളാഹുവേ ദുആ കൊണ്ട് കടപ്പെട്ടവർ എല്ലാവർക്കും നീ സ്വർഗം നൽകണേ അള്ളാഹ്. അവരുടെയും ഞങ്ങളുടെയും ഖബർ നീ വിശാലമാക്കണേ അള്ളാഹ്. റാഹത്തും സന്തോഷവും നീ നൽകണേ അള്ളാഹ്. പടച്ചവനെ, കൂട്ടുകുടുംബങ്ങളോടൊന്നിച്ച് സന്തോഷത്തോടുകൂടി സ്വർഗലോകത്ത് നീ ഒരുമിപ്പിക്കണേ അല്ലാഹ്. റബ്ബന ആതിന ഫി ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിന അദാബന്നാർ. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈന ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീന ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു വസല്ലമ വബാരക അലാ സയ്യിദിനാ മുഹമ്മദ് വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.